ഹലോ ഗൈസ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന 2 പ്രോഡക്റ്റ്സ് ആണ്. കുറേ കാലമായി ഞാനിപ്പോൾ പർപ്പിളിൽ നിന്നൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട്, കാരണം ഞാനിപ്പോൾ അധികം സ്കിൻ കെയർ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എൻ്റെ മുഖത്ത് ഈ സന്തോഷം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രൊഡക്റ്റ് കാണാനുള്ള ആവേശമാണെന്ന്. അതൊന്നുമല്ല, ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റിന് പുറമേ അവർ വല്ല ഗിഫ്റ്റും തന്നിട്ടുണ്ടോ നോക്കാനുള്ള ആക്രാന്തായിരുന്നു. അങ്ങനെ പെട്ടി തുറന്നപ്പോൾ ഫസ്റ്റ് കിട്ടിയത് ഇങ്ങനത്തെ ഒരു പേപ്പറായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ 2 പ്രൊഡക്റ്റ് എടുത്ത് മാറ്റിയിട്ട് ആദ്യം തന്നെ ബോക്സ് നോക്കി. ഒന്നുമില്ലായിരുന്നു ഗൈസ്, ഞാൻ ചമ്മിപ്പോയി. പിന്നെ ഞാൻ വാങ്ങിച്ച പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഡെർംഡോക്കിൻ്റെ ഒരു റെറ്റിനോൾ സെറവും ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീനുമാണ്. സെറത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് സെറങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ട് ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഫൈനലി ഞാനിത് ഉറപ്പിച്ചു. പിന്നെ സൺസ്ക്രീനും അതുപോലെ തന്നെയായിരുന്നു, ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.